വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഞാനിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത് അതായത് വന്നിട്ട് അര കിലോ ചിക്കൻ ആണ് അതായത് അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് അതിലേക്ക് വന്നിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം നാലേ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ എൻ്റെ ഓണായിട്ട് ഞാൻ ചെയ്തിട്ട് ഉണ്ടാക്കിയൊരു ചിക്കൻ ഫ്രൈ ആണ് അതുകൊണ്ട് സക്സസ് ആയതാണ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു ചിക്കൻ ഫ്രൈ ആണ് അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അതായത് വന്നിട്ട് തൈര് അതേപോലെ പിന്നെ മുളക് പൊടി ജീരകപ്പൊടി ഉപ്പ് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് അഞ്ചുമാണ് വേണ്ടത് ഓക്കെ അതായത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി അതേപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ജീരകപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതേപോലെ തന്നെ തൈര് അര കപ്പ് തൈര് ഇത് മൂന്നും കൂടി നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക അതിനുശേഷം വന്നിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല ടേസ്റ്റുമാണ് എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക ഒന്നും കൂടെ പറയാൻ എന്തല്ല ആഡ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഒന്നും കൂടെ പറയുന്നത് അതായത് വന്നിട്ട് അര കപ്പ് തൈര് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി അര ടേബിൾ സ്പൂൺ ജീരകപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ പിന്നെ തൈര് ഞാൻ പറഞ്ഞല്ലോ എല്ലാം കൂടെ ഒരുമിച്ച് കുഴച്ചിട്ട് മാറ്റി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ഇത് അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക അതേപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് ഫോർ വാച്ചിങ്